സർവേ ഫലങ്ങളെല്ലാം തന്നെ ബി ജെ പിക്ക് മുൻതൂക്കം നൽകുന്നുണ്ട്. ഒരു പക്ഷേ കഴിഞ്ഞ തവണത്തേത് 2017 പോലെ ഒരു വലിയ ഭൂരിപക്ഷത്തിലേക്ക് പോകാൻ സാധിക്കില്ല എങ്കിലും റിപ്പബ്ലിക് ടി വി നടത്തിയിട്ടുള്ള എക്സിറ്റ് പോളിൽ ബി ജെ പി 240 സീറ്റുകളിൽ വിജയിക്കും എന്നാണ് വ്യക്തമാകുന്നത്. എസ് പി 140 ഇടങ്ങളിൽ വിജയിക്കുമ്പോൾ ബി എസ് പി 17 സീറ്റുകൾ നേടും എന്നും കോൺഗ്രസിന്റെ നില വീണ്ടും പരിതാപകരമായിരിക്കും എന്ന് തന്നെയാണ്, പ്രത്യേകിച്ച് 4 സീറ്റുകൾ മാത്രം എന്നുള്ളതാണ് ഇപ്പോഴും ഈ സർവേ ഫലങ്ങളിൽ നിന്ന്, എക്സിറ്റ് പോൾ ഫലങ്ങളിൽ നിന്ന് പുറത്തുവരുന്നത്. അതോടൊപ്പം തന്നെ പഞ്ചാബിൽ എ എ പി ഒരു മുൻതൂക്കത്തിലേക്ക് പോകും എന്നുള്ളതാണ് പൊതുവെ സർവേ ഫലങ്ങൾ എല്ലാം വിലയിരുത്തുന്നത്. ആക്സിസ് സർവേ ഫലം വ്യക്തമാക്കുന്നത് 76 മുതൽ 90 വരെ സീറ്റുകൾ ഒരു പക്ഷേ എ എ പി നേടിയേക്കാം എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ കൃത്യമായൊരു ഭൂരിപക്ഷം, അതായത് സർക്കാർ രൂപീകരിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തും എന്നാണ് ആക്സിസിൻ്റെ എക്സിറ്റ് പോൾ ഫലം പ്രവചിക്കുന്നത്. കോൺഗ്രസ് 19 മുതൽ 31 സീറ്റുകൾ വരെ നേടും. നിലവിൽ 5 സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അധികാരത്തിൽ ഇരിക്കുന്ന ഏക സംസ്ഥാനമാണ് പഞ്ചാബ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആ പഞ്ചാബ് കോൺഗ്രസിന് നഷ്ടപ്പെടും എന്ന് തന്നെയാണ് 76 മുതൽ 90 വരെ കാണിക്കുന്നു. അപ്പോൾ അങ്ങനെ തന്നെയാണോ എല്ലാ ഫലത്തിലും ആം ആദ്മി പാർട്ടിക്ക് തന്നെയാണോ പഞ്ചാബിൽ ഉറപ്പ് വരുന്നത്? തീർച്ചയായും ഇതുവരെ വന്നിട്ടുള്ള എക്സിറ്റ് പോൾ ഫലങ്ങൾ എല്ലാം തന്നെ എ എ പിക്ക് വലിയ മുൻതൂക്കം തന്നെയാണ് പഞ്ചാബിൽ പ്രവചിച്ചുകൊണ്ടിരിക്കുന്നത്. പഞ്ചാബിൽ ഒരു പക്ഷേ അധികാരത്തിലേക്ക് എത്തുന്നതിനുള്ള ഒരു ഭൂരിപക്ഷം എ എ പി നേടും എന്ന തരത്തിലാണ് ഇപ്പോൾ എക്സിറ്റ് പോൾ ഫലങ്ങൾ വരുന്നത്. വോട്ടെടുപ്പ് ഘട്ടത്തിൽ നേരത്തെ നടത്തിയിട്ടുള്ള പ്രവചനങ്ങളിലും എ എ പി വലിയ മുൻതൂക്കം നടത്തും എന്നുള്ള തരത്തിൽ ആയിരുന്നു സർവേ ഫലങ്ങളും വ്യക്തമാക്കിയിരുന്നത്. ഇപ്പോൾ വോട്ടെടുപ്പ് പൂർത്തിയായി എക്സിറ്റ് പോൾ ഫലം പുറത്തു വരുമ്പോഴും എ എ പിക്ക് തന്നെയാണ് പഞ്ചാബിൽ